പണ്ട് പണ്ട് ഒരു കൊടുമണത്തിന്റെ ഹൃദയഭാഗത്ത് വലിയൊരു പാറക്കല്ലുണ്ടായിരുന്നു. വർഷങ്ങളായി അത് അവിടെ അനങ്ങാതെ കിടന്നു. കാറ്റും മഴയുമെല്ലാം അതിനെ തഴുകിപ്പോയി. സൂര്യൻ അതിന്റെ പുറത്ത് കനൽ കോരിയിട്ടു. പക്ഷേ കല്ലിന് യാതൊരു മാറ്റവുമില്ലായിരുന്നു. അതതിന്റെ ഉറപ്പിൽ തനിക്കാരെയും ഭയമില്ലെന്ന ഭാവത്തിൽ അങ്ങനെ നിന്നു. അതിന്റെ അടുത്തുകൂടി ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. അവൾ എന്നും പതിയെ ശാന്തമായി ഒഴുകി. പാറക്കല്ലിന്റെ അടുത്തെത്തുമ്പോൾ അവൾ അതിനെ തഴുകി. അതിന്റെ അടിത്തട്ടിലൂടെ ശാന്തമായി ഒഴുകി നീങ്ങും. എന്താ നിന്റെ ഒരു ഒഴുക്ക്? എത്രയോ കാലമായി നീ ഇങ്ങനെ ഒഴുകുന്നു. എന്നെയൊന്ന് അനക്കാൻ പോലും നിനക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ ഉറച്ചു നിൽക്കുന്നു. നീ വെറുമൊരു ഒഴുക്കൻ വെള്ളം മാത്രം. ശരിയായിരിക്കാം വലിയ പാറക്കല്ലേ. ഞാൻ നിന്നെ ഒറ്റയടിക്ക് മാറ്റാൻ ശ്രമിക്കുന്നില്ല. എനിക്കതിന് കഴിയില്ലെന്ന് എനിക്കറിയാം. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. പുഴ എന്നും പാറക്കല്ലിനെ തഴുകി ഒഴുകി. അവൾ പതിയെ പതിയെ കല്ലിന്റെ മുകളിലൂടെയും താഴെയും ഒഴുകി. പുഴയുടെ നിരന്തരമായ സ്പർശനത്താൽ കല്ലിന് ചെറിയ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. അതിന്റെ ഉപരിതലത്തിൽ നേരിയ മിനുസം വന്നു. പിന്നെ ചെറിയ കുഴികൾ രൂപപ്പെട്ടു. ഒരുപാട് വർഷങ്ങൾക്കിപ്പുറം ഒരു ദിവസം ആ പാറക്കല്ല് രണ്ടായി പിളർന്നു. പുഴയുടെ നിരന്തരമായ ഒഴുക്ക്, വർഷങ്ങളായുള്ള ആ ചെറിയ ശക്തി ആ വലിയ പാറക്കല്ലിനെ കീഴ്പ്പെടുത്തിക്കളഞ്ഞിരുന്നു. വലിയ പാറക്കല്ലേ, ഞാൻ ഒറ്റയടിക്ക് നിന്നെ മാറ്റാൻ ശ്രമിച്ചില്ല. എന്നാൽ എന്റെ നിരന്തരമായ പരിശ്രമം, ഓരോ തുള്ളി വെള്ളവും ഓരോ നിമിഷവും നിന്നിൽ പതിഞ്ഞപ്പോൾ നിന്റെ ഉറപ്പു കുറഞ്ഞു. ചെറിയ ശ്രമങ്ങൾക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ക്ഷമയോടെയുള്ള ഓരോ പരിശ്രമവും ഒടുവിൽ വലിയ വിജയം നേടും.